നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ നിന്ന് അപ്രതീക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഒരുവേരൻ. ഒരുവേരൻ പല പേരുകളിലാണ് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. പെരിങ്ങലം എന്നും പെരുവലം എന്നും അറിയപ്പെടുന്നത് ഈ സസ്യം തന്നെയാണ്. ഒരുവേരൻ എന്ന പേര് ലഭിക്കാൻ കാരണം ആ ചെടിയുടെ വേരിൻ്റെ വലിപ്പക്കൂടുതൽ കൊണ്ടാണ്. ഒരൊറ്റ വേര് കൊണ്ട് ഒരു പ്രദേശം മുഴുവൻ വ്യാപിക്കുന്നത് ഈ ചെടിയുടെ സവിശേഷതയാണ്. പെരിങ്ങലം എന്ന ഈ ഔഷധ സസ്യത്തിൻ്റെ ഗുണങ്ങൾ ഇന്നത്തെ തലമുറ തിരിച്ചറിയുന്നില്ല. എന്നാൽ പഴയ തലമുറയുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു പെരിങ്ങലം. പെരിങ്ങലമിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുന്നതും കുടിക്കുന്നതും ഉത്തമമാണ്. പ്രസവശേഷം ശരീരത്തിനുണ്ടാകുന്ന വേദനകളും നീർക്കെട്ടും ഇല്ലാതാക്കുന്നതിന് വേദ ഇട്ട് വെള്ളം തിളപ്പിക്കുമ്പോൾ പെരിങ്ങലത്തിൻ്റെ ഇലയും ഉപയോഗിക്കാറുണ്ട്. പെരിങ്ങലത്തിൻ്റെ ഇല ഉപയോഗിച്ച് നിലം തുടയ്ക്കുന്നത് രോഗാണുക്കളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നു. പെരിങ്ങലം ബാക്ടീരിയയെ ഇല്ലാതാക്കുന്നതിനാൽ ഈ ചെടിയുള്ള സ്ഥലം താമസയോഗ്യമാണ്. രക്തത്തിലെ കൗണ്ട് കൂട്ടുവാൻ ഇതിൻ്റെ തളിരിലയും വേരും കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ മൂത്രക്കല്ല് മാറാൻ ഇതിൻ്റെ തളിരില 9 എണ്ണം 9 കുരുമുളകും കൂട്ടി അരച്ച് 7 ദിവസം വെറും വയറ്റിൽ രാവിലെ കഴിച്ചാൽ മതി. ശരീരത്തിൽ ഉണ്ടാകുന്ന മുറിവുകൾ ഉണക്കാൻ ഇതിൻ്റെ നീര് ഇറ്റിച്ച് വീഴ്ത്തുന്നതും നല്ലതാണ്. പെരിങ്ങലത്തിൻ്റെ തളിരില ഒന്നും നാം ഉരിയാടാതെ കയ്യിലെടുത്ത് തിരുമ്മിപ്പിഴിഞ്ഞ് നമ്മുടെ കാലിൻ്റെ പെരുവിരലിൽ ഇറ്റിച്ചു വീഴ്ത്തിയാൽ ചെന്നിക്കുത്ത് മാറിക്കിട്ടും എന്നൊരു സവിശേഷതയും പെരിങ്ങലത്തിനുണ്ട്. ഇടതുവശത്താണ് ചെന്നിക്കുത്ത് അനുഭവപ്പെടുന്നുവെങ്കിൽ വലതു കാലിൻ്റെ പെരുവിരലിലും വലതുഭാഗത്താണെങ്കിൽ ഇടതുകാലിൻ്റെ പെരുവിരലുമാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. പെരിങ്ങലത്തിൻ്റെ ഇല ശുദ്ധമായ വെളിച്ചെണ്ണയിലിട്ട് കാച്ചിയെടുത്ത് ഉപയോഗിക്കുന്നത് ത്വക്ക് രോഗങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. പെരിങ്ങലത്തിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച് ചൂടാറിയ ശേഷം അതിലിരുന്നാൽ ബൃഷ്ടം ശുദ്ധമാകും. അതുപോലെ കുട്ടികളിലുണ്ടാകുന്ന വിരശല്യത്തിനും ഇത് ഫലപ്രദമാണ്. കുട്ടികളിലെ വിരശല്യം മാറാൻ പെരിങ്ങലത്തിൻ്റെ ഇല സ്വല്പം അരച്ച് കൊടുക്കുന്നത് വിരശല്യം കുറയ്ക്കാൻ സഹായിക്കുന്നു. നമ്മൾ അറിഞ്ഞ ഈ അറിവുകൾ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കൂ. എല്ലാവർക്കും എൻ്റെ നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.